എ കെ വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്? ഇതാണ് കമണ്ടലു. ഋഷിമാര് വെള്ളം കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പാത്രമായിരുന്നു. എത്ര വർഷമായി ഇത് കാ പിടിക്കാൻ തുടങ്ങിയിട്ട്? ഒരു 3 വർഷമായിരുന്നു. വിദേശ രാജ്യങ്ങളിലൊക്കെ അത് വൈൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഔഷധങ്ങളുണ്ടാക്കാം. പ്രഷറിനും ഷുഗറിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ല ഔഷധമാണെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂരാലിയിലാണ്. കൂരാലി എന്ന് പറഞ്ഞാൽ പാലായിക്ക് പൊൻകുന്നത്തിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ്. ഇത് മണ്ണൂർ ഷിബിയുടെ വീട്ടിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പം ഷിബി ഇപ്പം വരും. അതിനു മുമ്പേ തന്നെ ഞാൻ വന്ന് കാണാൻ വന്നിരിക്കുന്ന ഈ ഫ്രൂട്ട് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്? ഇതാണ് കമണ്ടലു. പണ്ട് കാലത്ത് ഋഷിമാരുപയോഗിച്ച് ഇരുന്ന ആണ് ഈ കമണ്ടലു. ഇപ്പം കേരളത്തിലാണ് വിരളമായിട്ട് ഇത് ഈ ചെടിയുള്ളൂ. വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഈ കമണ്ടലു എന്താണെന്ന് ചോദിച്ചാല് ഋഷിമാര് വെള്ളം കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പാത്രമായിരുന്നു ഇത്. അവര് തപസ്സനുഷ്ഠിക്കുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണമെങ്കിൽ അവരീ പാത്രത്തിലാണ് വെക്കുന്നത്. ഈ പാത്രം എന്ന് പറഞ്ഞാൽ തന്നെ ഇത് നല്ല ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറയുന്നത്. അതുപോലെ ഗുണമുള്ളതാണ് ഈ കമണ്ടലുവിൻ്റെ ഈ ഒരു പാത്രം. ഈ ഒരു കായ ഒരു 1.5 മാസം പോലും ആയില്ലെന്നാണ് ഷിബി പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ തന്നെ ഒരു 5 കിലോ ഉണ്ട്. അപ്പോൾ അതിനേക്കായി വലുതാകും. ഇത് പഴുത്തിട്ടില്ല. ഇതിൻ്റെ അകത്താണ് ഫാഷൻ ഫ്രൂട്ടിൻ്റെ കൂട്ട് ഉള്ള ഫ്രൂട്ട്സാണ് ഉള്ളത്. പക്ഷേ എല്ലാവർക്കും ഒന്നും വലിയ ഇഷ്ടപ്പെടത്തില്ല, വലിയ മധുരമില്ല. പക്ഷേ ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ ഇലകൾക്കും ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മരത്തിൻ്റെ ചോട്ടിൽ നിന്നാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഉണർവാണ്. ഓക്സിജൻ ധാരാളം കിട്ടുന്ന ഒരു മരമാണെന്ന് തോന്നുന്നു ഇത്. അപ്പോൾ ഈ ഇതിൻ്റെ പിന്നെ ഇത് പച്ചയായിരിക്കുമ്പോൾ തന്നെ നമ്മൾ പറിച്ചിട്ട് വേണം. ഇത് ഇതിൻ്റെ തോടിന് നല്ല കട്ടിയാണ്. പച്ചയായിരിക്കുമ്പോൾ തന്നെ ഇത് മുറിച്ചാണ് നമ്മൾ കമണ്ടലു ഉണ്ടാക്കുന്നത്. അത് സാധാരണ കത്തി വെച്ചൊന്നും മുറിക്കാൻ പറ്റത്തില്ല. ആക്സോ ബ്ലേഡ് വെച്ച് മുറിച്ചാണ് അത്. പച്ചയായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫ്രൂട്ട്സ് എല്ലാം മാറ്റിയിട്ട് നല്ല ഷേപ്പിലെടുക്കണം. അങ്ങനെയാണ് ഈ പിന്നെ വർഷങ്ങൾ ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് കുറച്ചുകൂടെ പഴുത്ത് വന്നു കഴിയുമ്പം എനിക്ക് ഒരെണ്ണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു പാത്രം ഉണ്ടാക്കുന്ന ഒരു കമണ്ടലു ഉണ്ടാക്കി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ മണ്ണൂർ ഷിബിയാണ്. ഷിബി ഒരു യുവ കർഷകനാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല ഒരു വൈബാണ്. കാരണം എല്ലാ കൃഷികളും പുള്ളിക്കുണ്ട്. പുള്ളിക്ക് അപ്പം ആ ചെറുപ്പക്കാരനെ നമുക്കൊന്ന് വിളിച്ച് പരിചയപ്പെടാം. ഷിബി, ഇവിടെ വന്നപ്പോൾ തന്നെ എന്തെല്ലാം കൃഷികളാണ് ഇവിടെ കാണുന്നത്? ഇതെല്ലാം പിന്നെ ഷിബി പണിക്കാരൊക്കെ ഒത്തിരി ഉണ്ടോ? ഇല്ല, പണിക്കാരൊന്നുമില്ല. ഞാൻ തന്നെ ചെയ്യുന്നതാണ്. തന്നെയുള്ള പണികളാണ് എൻ്റെ കൃഷികൾ. ഞാനിത് ഈ നാടൻ പശുവിനെയൊക്കെ ഉപയോഗിച്ചുള്ള പഴയ ജൈവ രീതിയിലുള്ള കൃഷികളാണ് എൻ്റെ. പശുവിൻ്റെ ചാണകവും മൂത്രവും ഒക്കെ ഉപയോഗിച്ച് എല്ലാ പണികളും തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ പണിക്കാരെ കൂട്ടാറില്ല. അതാണ്, ചിലപ്പോൾ ഫോൺ വിളിച്ചാൽ പോലും കിട്ടത്തില്ല. അപ്പോൾ പറമ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, പണിയാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫോണ് എടുക്കാറില്ല. അതുകൊണ്ടാണ് എന്നെ ആ സമയങ്ങളിൽ വിളിച്ചാൽ കിട്ടാത്തത്. അവിടെ വന്ന വഴിക്ക് കുറെ ബന്ദി നട്ടേക്കുന്നു. അതിപ്പോ നമ്മൾ അടുത്ത ഓണത്തിന്റെ സീസണിലേക്ക് ചെണ്ടുമല്ലി പൂവായിട്ട് കൊടുക്കാൻ വേണ്ടിട്ട് തന്നെയാണ്. അത് നമുക്ക് ഇവിടെ പാർലറുമായിട്ട് കണക്ഷൻ ഉള്ളതുകൊണ്ട് പൂ എന്തേരം വേണേലും നമുക്ക് അതിനുള്ള മാർക്കറ്റ് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അത് ശരി. വൈഫ് ബ്യൂട്ടീഷ്യൻ ആണല്ലോ. അതെയല്ലേ. രാവിലെ പോയി കാണാൻ പറ്റിയില്ല. എന്റെ ഒരു ഫ്രണ്ടാണ് ബിന്ദു ബ്യൂട്ടീഷ്യനാണ്. പൊൻകുന്നത്താണ് ബ്യൂട്ടി പാർലർ ഉള്ളത്. അവിടെ പോയേക്കുക. ഇതും ഒരു പാർലറാണ്. ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ശരി. വീട്ടില് എന്തായാലും ഈ മരം ഇവിടെ കണ്ട ഒരു ആഞ്ഞിലി ഉണ്ടായിരുന്നു, അത് മുറിച്ചു കളഞ്ഞിട്ട് ഈ മരവും മുറിക്കാൻ ഇരുന്നതാണ്. പക്ഷേ ഇപ്പൊ എത്ര വർഷമായി ഇത് കാ പിടിക്കാൻ തുടങ്ങിയിട്ട്? 3 വർഷമായതേ ഉള്ളൂ. 3 വർഷം. അതെ. അപ്പൊ നിങ്ങൾ കാ പറിച്ച് കഴിച്ചോ?
കാപ്പറിച്ചങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ ഇത് പ്രോസസ് ചെയ്ത് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ അങ്ങനെ അതിനുള്ള സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ശ്രമിച്ചിട്ടില്ല. ധാരാളം കായകൾ ഇവിടെ താഴെ കിടക്കുന്നുണ്ടല്ലോ നശിച്ച്, അത് തന്നെ മഴ ആയതുകൊണ്ടാണ് പൊഴിഞ്ഞു പോയതാണ്. പിന്നെ ഇത് പറിച്ചെടുക്കുമ്പോ നല്ല വെയിറ്റ് ആണ്, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ താഴെ പോയാൽ അത്രയും വെയിറ്റ് ഉള്ളതുകൊണ്ട് അന്നേരെ പൊട്ടിപ്പോ. വല എന്തെങ്കിലും വെച്ചിട്ട് വേണം. എന്നാ വെയിറ്റ് അതിന് അല്ലേ? അതെ അതെ, ചക്കയ്ക്ക് പോലും ഇത്രയും വെയിറ്റ് ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്. ചക്കയ്ക്കാണെങ്കിൽ ഒരു ഗ്രിപ്പ് ഉണ്ട്, ഇത് നല്ല റൗണ്ട് ആയതുകൊണ്ട് ഇതിന് കൈ പിടിച്ച് നല്ല ഷേപ്പ്. അപ്പൊ ഈ കമണ്ടലു മരം ഇപ്പം വെച്ചിട്ട് എത്ര വർഷമായി കാണും? ഇത് വെച്ചിട്ട് ഒരു 15-16 വർഷമായിട്ടുണ്ട്. ഇത് എവിടുന്ന് കിട്ടിയതായത്? എന്റെ ഫാദർ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. അപ്പൊ അവിടെയൊക്കെ ഇതുണ്ടോ? അവിടെ ഉണ്ട്, അവിടെ കായും ഉണ്ടായിട്ടുണ്ട്. അത് ഫാദർ കൊണ്ടുവന്ന് വെച്ചാണ്. പുള്ളിയും എന്നെക്കാളും വലിയൊരു കൃഷിക്കാരനാണ്. ഇപ്പം പ്രായവും ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട് കൃഷിയിൽ നിന്നൊക്കെ മാറിയിരിക്കുകയാണ്. ഇവിടെ ഉണ്ടല്ലോ, വീട്ടിലുണ്ട്. ഈ ഫ്രൂട്ട് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങള്? ഇതുകൊണ്ട് ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകം നല്ല ഫ്ലഷി ആണ്. നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് പൊട്ടിക്കുമ്പോൾ ഉള്ള പോലെ തന്നെ ഫ്രഷ് ആയിട്ട് ഫ്ലഷി ആണ്. അത് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ കൊള്ളാം, അത് ഫ്രൂട്ട് ജ്യൂസ് ആയിട്ട് കഴിക്കാം. പിന്നെ അതിന്റെ വിദേശ രാജ്യങ്ങളിലൊക്കെ അത് വൈൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഔഷധഗുണങ്ങളുണ്ട്. ബിയർ ഉണ്ടാക്കാം. പിന്നെ ഇത് ഇതിനകത്ത് വെള്ളം സൂക്ഷിച്ചു വെച്ചിട്ട് മഹർഷിമാരൊക്കെ പണ്ട് തപസ് അനുഷ്ഠിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന പാത്രം ഈ സാധനമാണ്. അപ്പൊ ഇതിനകത്ത് വെള്ളം വെച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാല് പ്രഷറിനും ഷുഗറിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ല ഔഷധമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് വളമൊക്കെ ഇട്ടിട്ടുണ്ടോ? ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല. ഇത് ഒരുവിധം വളമുള്ള മണ്ണിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ എനിക്ക് ഇവിടെ നാടൻ പശു ഉള്ളതുകൊണ്ട് അതിന്റെ ചാണകവും മൂത്രവും ഒക്കെ വല്ലപ്പോഴും ഇതിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകിച്ചുള്ള വളങ്ങള്. ഇതെങ്ങനെ അധികം പൊങ്ങി പോകാതെ നമ്മൾ ഇത് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. വലിയ മരം ശരി, ഞാൻ ദൂരെ വന്നപ്പോ ഈ കമ്പിളി നാരങ്ങ ആണെന്ന് കരുതി. എല്ലാവർക്കും അങ്ങനെ തോന്നാറുണ്ട്. കായും അതുപോലെ തന്നെ ഇരിക്കുന്നു അല്ലേ? അപ്പൊ ഇതിനകത്ത് ഇത് കമണ്ടലു ഉണ്ടാക്കി അതിനകത്ത് വെള്ളം ഒഴിച്ച് കുടിക്കുവാണെങ്കിൽ തന്നെ ഒരു ഔഷധ ഗുണമാണ്. ഇത് പ്രോസസ് ചെയ്ത് എടുക്കണം, നല്ലതായിട്ട് കട്ട് ചെയ്തൊക്കെ എടുക്കണം. ഷേപ്പിൽ ഏത് ഷേപ്പ് വേണേലും എടുക്കാം. യൂത്തേലെ ടാപ്പൊക്കെ പിടിപ്പിക്കുന്നൊക്കെ ഉണ്ട് ഇപ്പൊ ഇട്ട്, എന്നിട്ട് വെള്ളം ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന തുറന്നെടുക്കുന്ന പോലെയൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇത് അധികം ഒന്നും ഇല്ലല്ലോ. ഇത് ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ പോളിഷ് ചെയ്തൊക്കെ നല്ല വൃത്തിയായിട്ട് ഇത് എടുക്കാൻ പറ്റും. നമ്മൾ അതിനു വേണ്ടി മെനക്കെട്ടിട്ടില്ല. അപ്പൊ എന്റെ ഫ്രണ്ട് ബിന്ദു, ബിന്ദുവിനെ ഞാൻ ഷോപ്പിൽ ഷോപ്പിൽ പോയപ്പോഴേ അവിടെ വെച്ച് കണ്ടു. ഇങ്ങനെ ടീച്ചറെ കമണ്ടലു ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ കമണ്ടലു അന്നേരമാണ് അയ്യോ ഇവിടെ എങ്ങും ഇല്ലാത്ത ഒരു വളരെ റയറായിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. പിന്നെ കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു അപൂർവമായിട്ട് യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാലോ ഒന്ന് അധികം ഒന്നും കാണത്തില്ല അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും. അപ്പം ഷിബി ഇവിടെ ഇങ്ങനെ ഈ മരവും കണ്ടു, ഈ കായും കണ്ടു. യുവ കർഷകനായ ഷിബിയുടെ വീട്ടിലെ ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പം ഷിബിക്കും എൻ്റെ ഫ്രണ്ട് ബിന്ദുവിനും എല്ലാവിധ ആശംസകളും. അപ്പൊ ഇനിയും പുതിയ പുതിയ ഫ്രൂട്ട്സുകളൊക്കെ കൊണ്ടുപോയി തൈകളൊക്കെ വെക്കണം. കാർഷിക രംഗത്ത് ഇനിയും നല്ല നല്ല അതുപോലെ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത് പഴുത്തില്ല, പച്ചയാണ്. ഇങ്ങനെയുള്ളതാണ് നമ്മൾ ആ കമണ്ടലം ആ ഒരു പാത്രം ഉണ്ടാക്കിയെടുക്കുന്നു. അതുകൊണ്ട് ഷിബി അനുവാദം തന്നിരിക്കുകയാണ് ഇത് പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ നോക്കട്ടെ ഇത് പറ്റുമോന്ന്. ഹായ്, ഞാൻ ഓർത്ത് കുറേ നേരം കിടന്ന് കറക്കണമെന്ന്. എന്തായാലും ഉണ്ടോ, എത്ര മനോഹരമായിരിക്കുന്നു. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതിനൊരു 1.5 kg ഉണ്ട് ഇത് തന്നെ. അപ്പൊ ഇത് കമണ്ടലം പാത്രം ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി പഴുത്ത് പോയതാണേ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഇത് പറിച്ചത്. ഇനി പഴുത്ത ഒരു കാ ഇവിടെ ഉണ്ട്, അത് നമുക്ക് പറിച്ചെടുക്കാം. ഇത് രണ്ടും കൂടെ പിടിച്ചിരിക്കുകയാണ്. ഈ വലത്തെ കയ്യിൽ ഇരിക്കുന്നത് ആദ്യം ഇരിക്കുന്നത് ഒരു 8 kg ഉണ്ട്, ഇപ്പുറത്തെ കയ്യില് 5 kg. എന്റെ കൈക്ക് അത് താങ്ങാൻ പറ്റുന്നില്ല. നമുക്ക് ഏതായാലും ഇതൊന്ന് മുറിക്കാവുന്ന് നോക്കട്ടെ. അപ്പൊ ഞങ്ങള് ഇത് ഈ കമണ്ടലു ഒന്ന് മുറിച്ചു നോക്കി. ഇത് സാധാരണ കത്തിക്കൊന്നും മുറിക്കാൻ പറ്റത്തില്ല, എക്സോസ് ബ്ലേഡ് വെച്ചാണ് ഇത് മുറിച്ചിരിക്കുന്നത്.
ശരി, ഭയങ്കര വെയിറ്റും ഉണ്ട് കട്ടിയും ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഈ മാംസള ഭാഗമെല്ലാം എടുത്താണ് ബിയറും വൈനും ഒക്കെ ഉണ്ടാക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ തോടെടുത്ത് ഇത് വേണേൽ നമുക്കൊരു പാത്രമാക്കി എടുക്കാം. ഇതിപ്പം മുറിച്ചപ്പോൾ ഇങ്ങനെയായിപ്പോയി, ഒരു സ്വല്പം കയറിപ്പോയിട്ടുണ്ട്. എന്നാലും നമുക്കിതൊരു പാത്രമാക്കി എടുക്കാം. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് വലിയ ടേസ്റ്റ് ഒന്നുമില്ല. ഫാഷൻ ഫ്രൂട്ടിൻ്റെ കിളന്ന് വരുന്ന ആ ഒരു നമ്മൾ ആ കഴിക്കുമ്പോൾ ഉള്ള അതേ ടേസ്റ്റ് തോന്നുന്നുണ്ട്. ഒരു പുളിയും ചെറിയ മധുരവും ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കമൻ്റിൽ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കുറച്ച് പേർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞങ്ങളുടെ വീഡിയോയിൽ ഇടണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.